ഹലോ, അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് അബ്ബക്കി സപ്പ് വെച്ചിട്ട് ഒരു റെസിപ്പി ഉണ്ടാക്കാം. ഇത് ശതക്കുപ്പൻ്റെ ഇലയാണ് കേട്ടോ. നന്നായി ചെറുതായിട്ട് അരിയുക. ഇവിടെ ഇത് ഭയങ്കര ചീപ്പായിട്ട് കിട്ടും കേട്ടോ. എനിക്ക് ഈ ഒരു ബഞ്ചിനാകെ 5 രൂപ 10 രൂപ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പുലാവ് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ 2 സവാള എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കറിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഓയിൽ ഒഴിച്ചിട്ട് ഗീ ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 1 സ്പൂൺ ഗീ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെല്ലാ പുലാവിലോട്ടും 1 സ്പൂൺ ഗീ ഇട്ട് കൊടുത്താൽ അതിനൊരു ടേസ്റ്റ് തന്നെ വേറെ കേട്ടോ. പിന്നെ ചെറിയ ജീരകം, നമ്മുടെ പട്ട, ഗ്രാമ്പൂ, ഏലക്ക അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബേ ലീവ്സും ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളി ആയിരുന്നു. അതിൻ്റെ ഷോർട്ടിൻ്റെ അടുത്തുനിന്ന് മിസ്സായി. അപ്പോൾ വെളുത്തുള്ളി നല്ല അതിൻ്റെ ശേഷം പച്ചമുളക് 2 ഞാൻ ചതച്ചിട്ടെടുത്തിട്ടുണ്ട്. ഉള്ളിയും ഇട്ടെടുത്തിട്ടുണ്ട്. ഉള്ളി നല്ല വഴണ്ടതിന് ശേഷമാണ് തേങ്ങ ഇട്ടെടുത്തത് കേട്ടോ. പിന്നെ നമ്മുടെ ഇല ഇട്ടെടുത്തിട്ട് ഈ ഇല ഒന്നും കൊണ്ട് വഴറ്റിയാൽ മതി, അധികം അങ്ങനെ വേവണമെന്നില്ല. ഇത് നമ്മൾ കുക്കറിലാണല്ലോ വേവിക്കണത്. അതിലോട്ട് ഞാൻ 3.5 ഗ്ലാസ് നല്ല തിളച്ച വെള്ളമാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ബസ്മതി റൈസാണ് 2 കപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ബിരിയാണി റൈസ് ആയാലും മതി കേട്ടോ. അതുപോലത്തെ ഏത് റൈസ് ആയാലും മതി. നമ്മളുടെ സാധാ ചോറ് വെക്കുന്ന റൈസ് അല്ലാത്ത എല്ലാ റൈസും പറ്റും. നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കുന്ന ആ റൈസ് ആയാലും മതി കേട്ടോ. അപ്പോൾ ഞാനത് ഇട്ടിട്ടുണ്ട് തിളച്ചതിലോട്ട്. പിന്നെ ഒറ്റ വിസിൽ മതി കേട്ടോ. ഒന്നായിട്ട് ഇങ്ങനെ കുത്തി ഇളക്കരുത്. പിന്നെ എടുത്തതിന് ശേഷം ഒന്ന് ചൂടാറുമ്പോൾ ഒക്കെ വേറിട്ട് വന്നോളും. പിന്നെ ഞാൻ ഒന്നും കൂടി ഗീ ഒഴിച്ചെടുത്തിട്ടുണ്ട് അതിൻ്റെ മേലെ 1 സ്പൂണും കൂടി. കണ്ട നല്ല വിട്ട് വരുന്ന വറ്റികൾ തന്നെയാണ്. നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പി കേട്ടോ. ഞാനിവിടെ ഒരു മാസത്തിൽ 1-2 പ്രാവശ്യമെങ്കിലും ഞാൻ ഉണ്ടാക്കാൻ ഇത് നോക്കാറുണ്ട്. ഭയങ്കര നല്ല സാധനം കേട്ടോ. ഇത് നമ്മുടെ ബ്ലോട്ടിങ് മാറാനും അതുപോലെ PCODക്കൊക്കെ വളരെ നല്ലൊരു ഇലയാണ് ഈ ഒരു ദിൽ ലീവ്സ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.